ഹായ് ഹലോ, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു, സേഫ് ആയിട്ടിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുകയാണ്. അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ഒരു ഹോംവർക്ക് തന്നിട്ടുണ്ടായിരുന്നു, എല്ലാവരും അത് പ്രോപ്പർ ആയിട്ട് ചെയ്ത് വന്നിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളുടെ ഒരു ഡേ അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ടാസ്ക് ആയിരുന്നു ഞാൻ നിങ്ങൾക്ക് തന്നത്. അപ്പോ നമ്മുടെ ഹൗ ടു സ്റ്റാർട്ട് യുവർ വെയിറ്റ് ലോസ് ജേണി സീരീസ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് തേർഡ് വീഡിയോ ആണ്. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ടാണ് ഇപ്പൊ ഈ ഒരു വീഡിയോ കാണുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ ഫസ്റ്റ് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. അപ്പൊ ഫസ്റ്റ് വീഡിയോ സെക്കൻഡ് വീഡിയോ കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ തേർഡ് വീഡിയോ കാണുക. കാരണം നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ആ രണ്ട് വീഡിയോയിലായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതായത് ഫസ്റ്റ് വീഡിയോയിൽ എന്തിനാണ് നമ്മൾ വെയിറ്റ് ലോസ് ചെയ്യുന്നത്, നമ്മുടെ ജെൻവിൻ റീസൺ എന്താണ്. സെക്കൻഡ് വീഡിയോയിലാണെങ്കിൽ നമുക്ക് നമ്മുടെ വെയിറ്റ് ലോസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ ഉണ്ടാവേണ്ട മസ്റ്റ് ഹാവ് ആയിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലാണ് പറഞ്ഞു തന്നത്. അപ്പൊ അതൊക്കെ നിങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. നമ്മുടെ മെഷറിംഗ് ടേപ്പും നമ്മുടെ വെയിങ് മെഷീനും നമ്മുടെ ജേണൽ ഒക്കെ നിങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾ ഐഡിയൽ വെയിറ്റ് നിങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ടാവും. ആ ഒരു ഐഡിയൽ വെയിറ്റ് നിങ്ങൾ എത്രത്തോളം ഓവർ വെയിറ്റ് ആണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ അനലൈസ് ചെയ്ത് എല്ലാവരും പ്രോപ്പർ സെറ്റ് ആയിട്ട് ഇരുന്നിട്ടുണ്ടാവും തന്നെയാണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ അതിന്റെ കൂടെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞൊരു കാര്യമായിരുന്നു, നമ്മുടെ ഒരു ഡേ അനലൈസ് ചെയ്തിട്ട് അനലൈസ് ചെയ്ത കാര്യങ്ങൾ നിങ്ങൾ എഴുതി വെക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു ഡേ അനലൈസ് ചെയ്തതിന്റെ റിസൾട്ട് അല്ലെങ്കിൽ അതിന്റെ റീസൺ ആണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. എന്തുകൊണ്ടാണ് ഞാൻ നിങ്ങളടുത്ത് ഒരു ഡേ അനലൈസ് ചെയ്യാൻ പറഞ്ഞതെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ, എന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്, നമ്മുടെ ചാനലിൽ ആദ്യമായിട്ടാണ് വരുന്നതെങ്കിൽ, എന്റെ പേര് തുളസി, സർട്ടിഫൈഡ് ഡയറ്റ് കോച്ച് ആണ്, ന്യൂട്രീഷണൽ അഡ്വൈസർ ആണ്, ബിഫിറ്റ് സ്ക്വാഡ് എന്ന് പറയുന്ന ഒരു ഓൺലൈൻ ഫിറ്റ്നസ് ക്ലബിന്റെ ഫൗണ്ടർ ആണ്. നമ്മൾ ഒരുപാട് 2000+ ഫീമെയിൽസിനെ നമ്മൾ ഇതിനോടകം ട്രെയിൻ ചെയ്ത് കഴിഞ്ഞു. ഒരുപാട് പേര് അവരുടെ ഐഡിയൽ വെയിറ്റ് റീച്ച് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോഴും ഹെൽത്തി ആയിട്ട് ഒരു ലൈഫ് സ്റ്റൈൽ അവർ ഫോളോ ചെയ്ത് വരുന്നു. അപ്പൊ നമ്മുടെ ചാനലിൽ ഇടുന്ന വീഡിയോസും കംപ്ലീറ്റ്ലി ഫിറ്റ്നസ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ആണ്. അപ്പൊ എന്തായാലും ഇത്തരത്തിലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇപ്പോഴാണെങ്കിലും നിങ്ങളുടെ ഫ്യൂച്ചറിലാണെങ്കിലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പൊ പെട്ടെന്ന് തന്നെ നമ്മുടെ ഫാമിലിയുടെ ഒരു പാർട്ടായിട്ട് മാറാം. സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അടുത്തുള്ള കുട്ടി ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിനെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മുടങ്ങാതെ കിട്ടുന്നതായിരിക്കും. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകും. ഞാൻ നിങ്ങളുടെ അടുത്ത് ഒരു ഡേ അനലൈസ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. ചിലപ്പോൾ നിങ്ങൾ നൈറ്റ് ഷിഫ്റ്റ് ചെയ്യുന്നവരായിരിക്കാം, അല്ലെങ്കിൽ പ്രോപ്പർ ആയിട്ട് ഭക്ഷണം കറക്റ്റ് സമയത്ത് എടുക്കാൻ പറ്റാത്തവരായിരിക്കാം, പല റീസൺസാലും ഭക്ഷണങ്ങൾ സ്കിപ്പ് ചെയ്യുന്നവരായിരിക്കാം, പട്ടിണി കിടന്ന് വണ്ണം കുറയ്ക്കാൻ ശ്രമിക്കുന്നവരായിരിക്കാം, അല്ലെങ്കിൽ പലതരത്തിലുള്ള സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നവരായിരിക്കും നിങ്ങൾ. അപ്പോൾ നിങ്ങളുടെ ഡേ അനലൈസ് ചെയ്ത് നിങ്ങൾ സത്യസന്ധമായിട്ടാണ് എഴുതി വെച്ചതെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്, നമ്മളൊരു ഫിറ്റ്നസ് ജേണി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒരു ഡയറ്റിനേക്കാളും, ഒരു പ്രോപ്പർ ഡയറ്റിനേക്കാളും, ഒരു പ്രോപ്പർ വർക്ക്ഔട്ട് റുട്ടീനേക്കാളും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഫൗണ്ടേഷൻ സ്റ്റെപ്സ് ആണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ അതിലാദ്യത്തെ കാര്യം എന്ന് പറയുന്നത് വേക്കപ്പ് ഓൺ ടൈം. അപ്പോൾ നിങ്ങളുടെ ഈ ഡേ അനലൈസ് ചെയ്ത് നിങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടാകും നിങ്ങൾ എത്ര സമയത്താണ് എഴുന്നേൽക്കുന്നതെന്ന്. ആ ഒരു സമയം 8 മണിക്ക് മുന്നേ ആണോ എന്നുള്ള കാര്യം നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. ഇപ്പൊ ഈ 8 മണിക്ക് മുന്നേ എന്ന് പറയുമ്പോൾ അത് നോർമൽ ആയിട്ടുള്ള ഒരു പേഴ്സന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ ഒരു നൈറ്റ് ഷിഫ്റ്റ് ചെയ്യുന്ന ആൾക്കാണെങ്കിൽ 8 മണിക്ക് എഴുന്നേക്കാൻ പറ്റില്ല, 8 മണിക്കായിരിക്കും അയാൾ ഉറങ്ങുന്നത്. അപ്പോൾ നിങ്ങള് ഒരു, നമുക്കറിയാലോ, നമ്മളൊരു ഹ്യൂമൻ ബീങ്ങിന് ഒരു 6-7 hours സ്ലീപ്പ് മസ്റ്റ് ആണ്. ആ സ്ലീപ്പ് മാറ്റി വെച്ചിട്ട് നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയ സമയത്താണ് നിങ്ങൾ എഴുന്നേൽക്കുന്നത്, ഉറങ്ങുന്നത് എന്നുള്ള ഒരു കാര്യം നിങ്ങൾക്ക് പ്രോപ്പർ ആയിട്ടുള്ള ഒരു ധാരണയുണ്ടാവും. അപ്പോൾ ഞാനൊരു നോർമൽ ഒരു രീതി ഫോളോ ചെയ്യുന്ന ഒരാളുടെ ഒരു എക്സാമ്പിൾ വെച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ ഒരു 8 മണിക്ക് മുന്നേ ആയിട്ടാണോ നിങ്ങൾ എഴുന്നേൽക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങളൊന്ന് അനലൈസ് ചെയ്ത് നോക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഹെൽത്തി ഡയറ്റ് ആണോ നിങ്ങൾ ഫോളോ ചെയ്യുന്നത്. ഹെൽത്തി ഡയറ്റ് കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്ന ഒരുപാട് എന്താ ഇങ്ങനെ ഫാൻസി ഡയറ്റോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അല്ല, ഒരു പ്രോപ്പർ നമ്മൾ എന്താ ഒരു സമീകൃത ആഹാരം. പണ്ട് ചെറുപ്പം മുതലേ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന കാലം മുതലേ പഠിക്കുന്ന കാര്യമാണ് സമീകൃതാഹാരം. സമീകൃതാഹാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ആ പ്ലേറ്റിനകത്ത് എല്ലാം വേണം. അതിനകത്ത് കാർബ് ഉണ്ടായിരിക്കണം, ഫൈബർ ഉണ്ടായിരിക്കണം, പ്രോട്ടീൻ ഉണ്ടായിരിക്കണം, ഗുഡ് ഫാറ്റ് ഉണ്ടായിരിക്കണം, അങ്ങനെ എല്ലാം ഒത്തിണങ്ങിയതാണ് സമീകൃതാഹാരം എന്ന് പറയുന്നത്. ആ ഒരു സമീകൃതാഹാരമാണോ നിങ്ങൾ കഴിക്കുന്നത് എന്നുള്ളൊരു കാര്യം നിങ്ങൾ ഉറപ്പുവരുത്തുക. അതാണ് ഹെൽത്തി ഡയറ്റ് കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കറക്റ്റ്, ഈ സമീകൃതാഹാരം ഒക്കെ ഓക്കെ, ഈ ഒരു സമീകൃതാഹാരം അല്ലെ ബാലൻസ്ഡ് മീൽ നിങ്ങൾ പ്രോപ്പർ ടൈമിങ്ങിലാണോ കഴിക്കുന്നത്. അതായത് ബ്രേക്ക്ഫാസ്റ്റിന് നമുക്കൊരു ബയോളജിക്കൽ ക്ലോക്ക് ഉണ്ട്. അതായത് ഇന്ന സമയത്ത് ആഹാരം കഴിക്കുക, ഇന്ന സമയത്ത് ഉറങ്ങുക. നമുക്ക് ഉണർന്നിരിക്കാനും ഉറങ്ങാനും ഭക്ഷണം കഴിക്കാനും എല്ലാം നമുക്കൊരു ഒരു ക്ലോക്ക് ഉണ്ട്. അതായത് ഒരു 8:30 to 9:30 നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു, ഒരു ഇടനേരത്തെ സ്നാക്ക് കഴിക്കുന്നുണ്ട്, അതൊരു 11 o'clock കഴിക്കുന്നു. ഉച്ചയ്ക്ക് ഒരു 12:30 to 2:30 സമയത്ത് നിങ്ങൾ ലഞ്ച് കഴിക്കുന്നു. ഈവനിങ് ചായ കുടിക്കുന്നവരെ ശീലമുള്ളവരാണെങ്കിൽ ഒരു 3:30 കഴിക്കുന്നു. വൈകുന്നേരം ഒരു എന്തൊക്കെ പോയി കഴിഞ്ഞാലും ഒരു 7 മണിക്ക് മുന്നേ ആയിട്ട് നിങ്ങൾ ഡിന്നർ കഴിക്കുന്നു. ഈ രീതിയിലാണോ നിങ്ങളുടെ മീൽസ് എന്നുള്ള കാര്യം നിങ്ങളൊന്ന് നോക്കുക.
ഇനി അടുത്ത കാര്യം എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ഫുഡിന്റെ ക്വാണ്ടിറ്റി നിങ്ങൾ ശ്രദ്ധിക്കാറുണ്ടോ, അതേപോലെ തന്നെ ക്വാളിറ്റി നിങ്ങൾ ശ്രദ്ധിക്കാറുണ്ടോ എന്നുള്ള കാര്യം നോക്കാം. ക്വാണ്ടിറ്റി കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇപ്പം നമുക്ക് ചോറ് ഒരു പ്ലേറ്റ് മുഴുവനായിട്ട് എടുത്ത് കഴിക്കാം, അതേസമയം ഒരു പോർഷൻ മാത്രം എടുത്തിട്ട് ബാക്കിയുള്ള പോർഷനിലൊക്കെ പ്രോട്ടീനും പച്ചക്കറികളും ഒക്കെ എടുത്തിട്ടും നമുക്ക് കഴിക്കാം. അപ്പോൾ ഒരു പ്രോപ്പർ പോർഷനിലാണോ നിങ്ങൾ ഓരോ ഫുഡ് ഐറ്റംസും നിങ്ങളുടെ പ്ലേറ്റിൽ ഉൾപ്പെടുത്തുന്നത് എന്നുള്ള ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. അതേപോലെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, അതേപോലെ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട മറ്റൊരു കാര്യമാണ് ഫുഡിന്റെ ക്വാളിറ്റി. ഇപ്പോൾ ചിലപ്പോൾ നിങ്ങൾ കഴിക്കുന്ന ഫുഡ് ഒരു 3 ദിവസം പഴക്കമുള്ള അല്ലെങ്കിൽ 3 ദിവസം നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ച കാര്യമാണ് നിങ്ങൾ ഇന്ന് കഴിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരിക്കലും ഒരു ഹെൽത്തി പ്രാക്ടീസ് അല്ല. അപ്പോൾ നിങ്ങൾ ഫ്രഷ് ആയിട്ടുള്ള ഫുഡാണോ നിങ്ങൾ കഴിക്കുന്നത്? ഒരു ദിവസം ഒക്കെ ഫ്രിഡ്ജിൽ വെച്ച് കഴിക്കാൻ എല്ലാവരും കഴിക്കുന്നുണ്ടാവും, അതൊന്നും നമുക്ക് പ്രാക്ടിക്കലി പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല. പക്ഷേ നമുക്കറിയാലോ നമ്മുടെ ഫുഡിന്റെ ക്വാളിറ്റി എന്താണ്. നമ്മൾ ബാക്കി വരും എന്ന് ഉദ്ദേശിച്ച് കളയാൻ ഉദ്ദേശിച്ച സാധനങ്ങളൊക്കെ എടുത്ത് നമ്മൾ ഫുഡ് എന്തിനാണ് കളയുന്നതെന്ന് വിചാരിച്ച് നമ്മൾ കഴിക്കുന്നവരൊക്കെ ഉണ്ടാവും. ഞാനിപ്പോൾ അടുത്തൊരു ഒരു ബുക്കിൽ വായിച്ചതാണ്, നമ്മുടെ കേരളത്തിലെ വീട്ടമ്മമാരുടെ വയറ് എന്താ പറയുക, കുപ്പത്തൊട്ടിക്ക് സമാനമാണ് അല്ലെങ്കിൽ ഒരു വേസ്റ്റ് ബിന്നിന് സമമാണ് എന്നാണ് പറയുന്നത്. കാരണം ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാം ഫിനിഷായി കഴിഞ്ഞാലും ബാക്കി വരുന്ന ആഹാരങ്ങളൊക്കെ നമ്മൾ കളയുന്നത് പേടിച്ച്, അയ്യോ ഭക്ഷണം കളയരുതല്ലോ എന്ന് പേടിച്ച് എല്ലാം നമ്മുടെ വയറ്റിലോട്ട് കുത്തിക്കയറ്റുന്ന സിറ്റുവേഷനിൽ പല വീടുകളിലും നമ്മൾ കാണുന്നതാണ്. അങ്ങനെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും നോക്കാതെയാണോ നിങ്ങൾ ആഹാരം കഴിക്കുന്നത് എന്നുള്ളൊരു കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കാം. നെക്സ്റ്റ്, വെള്ളം നിങ്ങൾ ആവശ്യത്തിന് കുടിക്കുന്നുണ്ടോ? ഇപ്പം സമ്മർ സീസൺ ആണ്, എന്തായാലും നിങ്ങൾക്ക് വെള്ളം ആവശ്യമാണ്. പക്ഷേ ഇതേപോലെ തന്നെ നിങ്ങൾ ഒരു 2-3 ലിറ്റർ വെള്ളം തണുപ്പ് കാലത്തും ബാക്കിയുള്ള സീസണിലൊക്കെ നിങ്ങൾ കുടിക്കാറുണ്ടോ എന്നുള്ളൊരു കാര്യം നിങ്ങൾ ഉറപ്പുവരുത്തുക. എത്ര വെള്ളമാണ് നിങ്ങൾ കുടിക്കുന്നത് എന്നുള്ള കാര്യവും നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. എന്തായാലും നിങ്ങൾ ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ടാവുമല്ലോ, അത് വെച്ചിട്ടൊന്ന് അനലൈസ് ചെയ്ത് നോക്കുക. മിനിമം ഒരു 3 ലിറ്റർ വെള്ളമാണ് നമ്മൾ കുടിക്കേണ്ടത്, അത് നിങ്ങൾ ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യം നിങ്ങളുടെ ബുക്കിൽ നോക്കി നിങ്ങളിപ്പോൾ തന്നെ മാർക്ക് ചെയ്യാം. അടുത്തത്, നമ്മുടെ ഡേ ടു ഡേ ഫുഡ് ഇൻടേക്കിൽ നമ്മൾ കൂടുതലായിട്ട് ഷുഗർ കൺസ്യൂം ചെയ്യുന്നുണ്ടോ? ഷുഗർ എന്ന് പറയുന്നത് നമ്മൾ ചായയിലും കോഫിയിലൊക്കെ ആഡ് ചെയ്യുന്ന ആ ഒരു വെളുത്ത ഇത് മാത്രമല്ല, പലതരത്തിൽ നമ്മുടെ ഷുഗർ നമ്മുടെ ശരീരത്തിലോട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ പാക്കറ്റ് ഫുഡൊക്കെ കഴിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ പാക്കറ്റ് ചപ്പാത്തി, ബ്രെഡ് ഇതൊക്കെ നമ്മൾ കൂടുതലായിട്ട് നമ്മുടെ ഫുഡിൽ നമ്മുടെ ഒരു ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ അനാവശ്യമായിട്ട് കുറേ പഞ്ചസാര അകത്ത് കഴിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം അങ്ങനെ അനാവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ കൂടുതലായിട്ടുള്ള ഷുഗർ കൺസംഷൻ നിങ്ങൾക്ക് ഉണ്ടോ എന്നുള്ള കാര്യം നിങ്ങളൊന്ന് അനലൈസ് ചെയ്യുക. നെക്സ്റ്റ് നിങ്ങൾ അനലൈസ് ചെയ്യേണ്ട ഒരു കാര്യം അല്ലെങ്കിൽ നെക്സ്റ്റ് ഫൗണ്ടേഷൻ സ്റ്റെപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെഗുലർ വർക്ക്ഔട്ട് ആണ്. ആ ഒരു റെഗുലർ വർക്ക്ഔട്ട് എന്ന് നോക്കുമ്പോൾ നമ്മൾ ആഴ്ചയിൽ ഒരു 150 മിനിറ്റ്സ് എങ്കിലും നമ്മൾ വർക്ക്ഔട്ട് ചെയ്യണം എന്നാണ്. ആഴ്ചയിൽ ഒരു 150 മിനിറ്റ്സ് എന്ന് പറയുമ്പോൾ ഡെയിലി ഒരു 30 മിനിറ്റ്സ് എങ്കിലും നമ്മൾ വർക്ക്ഔട്ട് ചെയ്യണം എന്നാണ്. അങ്ങനെ നിങ്ങൾ ചെയ്യുന്നുണ്ടോ? നിങ്ങൾ എത്രത്തോളം ആക്റ്റീവാണ്? എത്രത്തോളം, അറ്റ്ലീസ്റ്റ് എത്രത്തോളം സ്റ്റെപ്സ്? WHO റെക്കമെൻഡ് ചെയ്യുന്നത് ഒരു 10,000 സ്റ്റെപ്പ് എങ്കിലും നമ്മൾ ഡെയിലി വെക്കണം എന്നാണ്. അപ്പോൾ അതിൻ്റെ ഒരു പകുതിയെങ്കിലും അല്ലെങ്കിൽ അതിൻ്റെ ഒരു കാൽഭാഗമെങ്കിലും നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. ഇനി അടുത്ത ഫൗണ്ടേഷൻ സ്റ്റെപ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അടുത്ത കാര്യമായിട്ട് പറയാനുള്ളത്, നിങ്ങൾ സ്ട്രെസ്ഡ് ആണോ? നമ്മൾ പലതരത്തിലുള്ള സ്ട്രെസ് നമുക്കുണ്ട്. നമുക്ക് പല കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടാവാം, പല പേഴ്സണൽ തിങ്സും കാര്യങ്ങളൊക്കെ. ഇവൻ ടീനേജേഴ്സ്, ഇവൻ കുഞ്ഞുങ്ങൾക്ക് പോലും സ്ട്രെസ്സാണ്. കുഞ്ഞുമൊക്കെ ഇടയ്ക്ക് പറയുന്നതൊക്കെ എനിക്ക് ഭയങ്കര സ്ട്രെസ്സാണ്, പരീക്ഷ ഒക്കെ വരുമ്പോൾ അവൻ പറയും. അപ്പോൾ അതുപോലെ സ്ട്രെസ്സ് നമുക്കില്ലാത്ത മനുഷ്യന്മാരുണ്ടാവില്ല. പക്ഷെ നിങ്ങളുടെ സ്ട്രെസ്സ്, അനാവശ്യമായിട്ടുള്ള സ്ട്രെസ്സുകൾ നിങ്ങൾക്കുണ്ടോ? അല്ലെങ്കിൽ ചുമ്മാ ഒരു കാര്യവും ഇല്ലാത്ത കാര്യത്തിന് നിങ്ങൾ ഒരുപാട് ഓവർ തിങ്ക് ചെയ്ത് ഒരു പ്രശ്നമില്ലാത്തതും കൂടെ സ്ട്രെസ്സാക്കി മാറ്റുന്ന ഒരാളാണോ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അതുപോലെ തന്നെ വെയിറ്റിനെ പറ്റിയിട്ട് സ്ട്രെസ് ചെയ്യുന്നവരുണ്ടാവും. അത് ഇല്ലാന്ന് നിങ്ങൾ ആരും പറയരുത്. ഒരുപാട് പേരെ ഞാൻ കാണുന്നതാണ്, വണ്ണം കുറയോ കുറയില്ലേ, ഞാൻ ഇപ്പോൾ ഒരു പ്രോഗ്രാമിന് ജോയിൻ ചെയ്യുമ്പോൾ തന്നെ ഞാൻ ഈ മാസം കൊണ്ട് ഞാൻ ഇത്രയും കിലോ കുറയോ, എൻ്റെ പൈസ വെറുതെ ആവോ, ഇങ്ങനെയൊക്കെ അനാവശ്യമായിട്ട് സ്ട്രെസ് ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള സ്ട്രെസ്സുകളൊക്കെ നിങ്ങൾക്ക് ഉണ്ടോ എന്നൊന്ന് ആലോചിച്ച് നോക്കുക. അടുത്തത്, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ നമുക്ക് എഴുന്നേക്കാനൊരു ടൈമുണ്ട് 8 AM മുന്നേ ആയിട്ട്. അതുപോലെ നിങ്ങൾ ഉറങ്ങാൻ ഉള്ളൊരു ടൈമുണ്ട്. ഒരു മാക്സിമം ഒരു 11 PM ആയി കഴിഞ്ഞാൽ തന്നെ 11 PM തന്നെ നമ്മൾ ഉറങ്ങണം എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ഉറക്കത്തിൻ്റെ സമയം കൂടെ നിങ്ങൾ നോക്കുക. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞിരിക്കുന്ന ഏകദേശം ഒരു എന്താ പറയുക, ഒരു 9 സ്റ്റെപ്സ് ഉണ്ട്, 9 ഫൗണ്ടേഷൻ സ്റ്റെപ്സ് എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. കാരണം നമ്മൾ ഒരു എല്ലാവരും ഇപ്പോൾ നമ്മൾ പ്രോഗ്രാം നമ്മുടെ ഡിഫിസ് സ്കോളിൽ തന്നെ വന്ന് ജോയിൻ ചെയ്യുന്നവരുടെ എക്സാമ്പിൾ തന്നെ പറയാം. അവർ വന്ന് ജോയിൻ ചെയ്യുമ്പോൾ തന്നെ ആദ്യം അവർ ചോദിക്കുക ഡയറ്റ് എപ്പോഴാണ് കിട്ടുക എന്നായിരിക്കും. പക്ഷേ നമുക്കൊരു കൺസൾട്ടേഷൻ ഉണ്ട്, ആ കൺസൾട്ടേഷനകത്ത് ഒരുപാട് കാര്യങ്ങൾ അവരെ നോട്ട് ചെയ്യണം. അത് വെച്ചിട്ടാണ് നമ്മൾ, അത് അനലൈസ് ചെയ്തിട്ടാണ് നമ്മൾ അവരുടെ ഡയറ്റ് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും, അതായത് ഒരു എന്ത് പ്രോഗ്രാമിന് ജോയിൻ ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വെയിറ്റ് ലോസ് ചാലഞ്ച് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ അവർ ആഗ്രഹിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ അവർക്കൊരു ഡയറ്റ് കിട്ടുക എന്നാണ്. ഒരു ഡയറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അത് എത്രത്തോളം ഫ്രൂട്ട്ഫുൾ ആയിട്ട് എത്രത്തോളം എഫിഷ്യൻ്റ് ആയിട്ട് അവരുടെ ഡയറ്റ് അവരുടെ ലൈഫിൽ അത് കൊണ്ടുവരാൻ പറ്റുന്ന അവർ ചിന്തിക്കുന്നില്ല. ആ കാര്യം ചിന്തിക്കണമെങ്കിൽ അത് അത്രത്തോളം ആ കിട്ടുന്ന ഡയറ്റ് പ്രോപ്പറായിട്ട് നിങ്ങളുടെ ലൈഫിൽ എഫക്റ്റീവായിട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് പറ്റണമെങ്കിൽ നിങ്ങളുടെ ലൈഫ് റുട്ടീന് അതിന് പാകം ആയിരിക്കണം അല്ലേ. അതായത് നമുക്ക് ഒരു നമ്മളൊരു പുറത്തു പോയിട്ട് ഒരു വള മേടിക്കുകയാണെങ്കിൽ ആ വള ഇടാൻ പാകത്തിന് നമ്മുടെ കൈയുടെ സൈസ് ആയിരിക്കണം. അല്ലാണ്ട് നമ്മൾ വലിയ വള വാങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ കൈക്കിടാൻ പറ്റില്ല. അതുപോലെ തന്നെ കുഞ്ഞു വള വാങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ കൈക്കിടാൻ പറ്റില്ല. അതുപോലെ തന്നെയാണ് നമ്മൾ എടുക്കുന്ന ഒരു ഡയറ്റും. അത്
ഫുള്ളി കസ്റ്റമൈസ്ഡ് ആയിരിക്കണം, നമുക്ക് പറ്റുന്ന രീതിയിലായിരിക്കണം, അല്ലെങ്കിൽ നമ്മുടെ റുട്ടീനോട് ഒത്തുചേരുന്ന രീതിയിലായിരിക്കണം നമ്മളത് ചെയ്യേണ്ടത്. അപ്പോൾ ആ ഡയറ്റ് നമ്മുടെ ലൈഫിലോട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണ്, നമ്മൾ കഴിക്കുന്ന ഫുഡൊക്കെ കറക്റ്റ് നേരത്താണോ കഴിക്കുന്നത് നമ്മൾ നോക്കണം, നമ്മൾ കറക്റ്റ് സമയത്ത് എഴുന്നേൽക്കുന്നുണ്ടോ നമ്മൾ നോക്കണം, നമ്മൾ നല്ല ക്വാളിറ്റി ഫുഡാണോ കഴിക്കുന്നത് നമ്മൾ നോക്കണം, നല്ല പ്രോപ്പർ ക്വാണ്ടിറ്റിയിലാണോ നമ്മൾ കഴിക്കുന്നത് നോക്കണം, നമ്മൾ പ്രോപ്പർ സമയത്ത് ഉറങ്ങുന്നുണ്ടോ, ആവശ്യത്തിന് വെള്ളം കുടിക്കുന്നുണ്ടോ, അനാവശ്യമായിട്ടുള്ള സ്ട്രെസ് ഞാൻ ഒഴിവാക്കുന്നുണ്ടോ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ ഡയറ്റ് നിങ്ങളുടെ ബോഡി ആക്സെപ്റ്റ് ചെയ്യണമെങ്കിൽ അതിന് നിങ്ങളുടെ ബോഡി ഒരുങ്ങിയിരിക്കണം. ആ ഒരുക്കമില്ലാതെ നമ്മൾ ചുമ്മാ ഒരു ഡയറ്റ് കിട്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു വർക്ക്ഔട്ട് ഷെഡ്യൂൾ കിട്ടിയിട്ടോ നമുക്ക് കാര്യമില്ല. ആ ഡയറ്റിന് വേണ്ടി നമ്മുടെ ബോഡി കംപ്ലീറ്റ്ലി റെഡി ആണെങ്കിൽ മാത്രമേ, നമ്മുടെ ലൈഫ്, നമ്മുടെ റുട്ടീൻ കംപ്ലീറ്റ്ലി റെഡി ആണെങ്കിൽ മാത്രമേ അതിനെ കൊണ്ട് നമുക്ക് റിസൾട്ട് കിട്ടാൻ വേണ്ടി പോകുന്നുള്ളൂ. നമ്മുടെ ബിഫി സ്ക്വാഡിൽ വന്ന് ജോയിൻ ചെയ്യുന്നവരുടെ അടുത്ത് നമ്മൾ മെയിൻ ആയിട്ട് പറയുന്ന കാര്യം ഇതാണ്, നമ്മൾ ചുമ്മാ നമ്മളിവിടെ ഒരു മാജിക്കും ചെയ്യുന്നില്ല. നമ്മുടെ ബോഡി പാരാമീറ്റേഴ്സിന് കറക്റ്റ് ആയിട്ടുള്ള നിങ്ങളുടെ ഹെൽത്ത് കണ്ടീഷൻ ഒക്കെ സാറ്റിസ്ഫൈ ചെയ്യുന്ന രീതിയിലുള്ള ഡയറ്റാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. പക്ഷെ സ്റ്റിൽ നിങ്ങളുടെ ബോഡി അത് ആക്സെപ്റ്റ് ചെയ്യാൻ ഒരുക്കമല്ലെങ്കിൽ, കാരണം നിങ്ങളുടെ റുട്ടീൻ അതിന് ഒരുക്കമല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഒന്നും തന്നെ ചെയ്യാനില്ല. ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് എത്രയൊക്കെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റ് തന്നു കഴിഞ്ഞാലും നിങ്ങൾ അത് കറക്റ്റ് സമയത്തല്ല. ഇപ്പൊ ഞാൻ പറയുന്ന ഒരു സമയം, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങളുടെ 9:30 കഴിക്കാൻ പറയുന്നു, നിങ്ങളത് 10:30 11 മണിക്കാണോ കഴിക്കുന്നെങ്കിൽ കാര്യമില്ല. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു ഡയറ്റിനേക്കാളും ഒരു വർക്ക്ഔട്ട് റുട്ടീനേക്കാളും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് നിങ്ങളുടെ ബേസിക്സ് ആണ്. ഈ പറഞ്ഞ ഫൗണ്ടേഷൻ സ്റ്റെപ്സ് നിങ്ങൾ പ്രോപ്പർ ആക്കാതെ, നിങ്ങൾ കറക്റ്റ് സമയത്ത് ഉണരാതെ, നിങ്ങൾ കറക്റ്റ് ഡയറ്റ് ഫോളോ ചെയ്യാതെ, മീൽസ് പ്രോപ്പർ ടൈമിങ്ങിൽ കഴിക്കാതെ, അതിന്റെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും നോക്കാതെ, വെള്ളം ആവശ്യത്തിന് കുടിക്കാതെ, അനാവശ്യമായിട്ട് ഷുഗർ കൺസംഷൻ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ, റെഗുലർ വർക്ക്ഔട്ട് ഇല്ലാതെ ഇരുന്നു കഴിഞ്ഞാൽ, സ്ട്രെസ്ഡ് ആണെങ്കിൽ, കറക്റ്റ് സമയത്ത് ഉറങ്ങിയില്ലെങ്കിൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടാൻ പോകുന്നില്ല. അപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ അനലൈസ് ചെയ്തിട്ട് ഇതാണ് നിങ്ങൾ ആദ്യം പ്രോപ്പർ ആക്കാൻ നോക്കേണ്ടത്. ഇത് പ്രോപ്പർ ആക്കിയിട്ട് വേണം നിങ്ങളൊരു ഡയറ്റിലേക്ക് എത്തിപ്പെടാനായിട്ട്. അപ്പോൾ ഇത് നിങ്ങൾ അനലൈസ് ചെയ്ത് വെക്കുക. ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് എല്ലാം തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റണമെന്നില്ല, പക്ഷേ കുറച്ച് കുറച്ച് കാര്യങ്ങളെങ്കിലും, ഒരു സ്മോൾ ചേഞ്ചസ് എങ്കിലും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഇനി വരുന്ന ഒന്നോ രണ്ടോ ദിവസങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ നോക്കുക. അപ്പോൾ ഇനി വരുന്ന വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത് നമ്മുടെ മെയിൻ്റെനൻസ് കലോറി കാൽക്കുലേറ്റ് ചെയ്യുക, കലറി ഡെഫിസിറ്റ് കീപ്പ് ചെയ്യുക, അങ്ങനെ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. അത് നിങ്ങളുടെ ബോഡി ആക്സെപ്റ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ, ആ ഒരു കലറി ഡെഫിസിറ്റ് ഡയറ്റ് നിങ്ങളുടെ ബോഡി ആക്സെപ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബോഡി അതിന് റെഡി ആയിരിക്കണം. അതിന് ഇന്ന് മുതൽ തന്നെ നിങ്ങൾ റെഡിയാക്കാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാം പ്രോപ്പറാക്കി കൊണ്ടുവരാൻ നോക്കുക. കുഞ്ഞു കുഞ്ഞു ചേഞ്ചസ് വരുത്താൻ തുടങ്ങി. ഇപ്പം നിങ്ങൾ ഒരു 10 എഴുന്നേക്കുന്ന ആളാണെങ്കിൽ ഒരു 9:30 ആയിട്ടെങ്കിലും മാറ്റാൻ നോക്കുക. ഒരു അരമണിക്കൂർ കുറച്ച് കൊണ്ടുവരാൻ നോക്കുക. 3 വെള്ളത്തിന് പകരം 1 വെള്ളമാണ് കുടിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഒരു 1.5 ആയിട്ട് അത് ഉയർത്താൻ വേണ്ടി നോക്കുക. അതിനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നിങ്ങൾ മാറ്റാൻ വരുത്താൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങളുടെ ബിസി ഷെഡ്യൂളിൽ ചിലപ്പോൾ നിങ്ങൾക്ക് അത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടാവാം, പക്ഷേ ഇത് ഡെഡ് ലൈൻ സിറ്റുവേഷൻ ആണ് എന്ന് കരുതിയിട്ടെങ്കിലും നിങ്ങൾ മാറ്റാൻ നോക്കുക. കാരണം ഇപ്പം നമ്മൾ മാറ്റിയില്ലെങ്കിൽ ഇനി എന്തായാലും ഒരു 3-4 വർഷം കഴിഞ്ഞിട്ട് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു സമയം, ഈ ഒരു ഏജ് നമ്മൾ മാക്സിമം നമ്മുടെ ഹെൽത്തിന് വേണ്ടി യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി നോക്കുക. അതൊരിക്കലും നിങ്ങൾക്ക് റിഗ്രറ്റ് ആവേണ്ടി വരില്ല. ഒരു കാലത്ത് നിങ്ങളുടെ ബോഡി നിങ്ങളെ താങ്ക് ചെയ്യുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ ബോഡി നിങ്ങളോട് നന്ദി പറയുന്ന ഒരു സിറ്റുവേഷനിലോട്ട് നമ്മൾ വേണം നമ്മുടെ ബോഡിനെ കൊണ്ടെത്തിക്കാനായിട്ട്. അപ്പൊ അതിനുവേണ്ടി നിങ്ങൾ എല്ലാവരും നിങ്ങളുടെ ബോഡിയെ ഒരുക്കി എടുക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിനുവേണ്ടി വെൽ പ്രിപ്പയർഡ് ആയിട്ടിരിക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരുന്നവരെ അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ ടൈമാണ്, നിങ്ങളുടെ ബോഡി ഒരുങ്ങാനുള്ള സമയമാണ്. എല്ലാവരും ഇന്ന് മുതൽ തന്നെ നിങ്ങളുടെ ബോഡി അതിനുവേണ്ടി പ്രെപ്പ് ചെയ്യാൻ വേണ്ടി തുടങ്ങുക. അപ്പോൾ ആ ബോഡി പ്രിപ്പറേഷന് വേണ്ടിയിട്ട് ഇനി അടുത്ത വീഡിയോ വരുന്നവരെയുള്ള സമയം ഞാൻ നിങ്ങൾക്ക് തരികയാണ്. അപ്പോൾ എല്ലാവരും നെക്സ്റ്റ് വീഡിയോന് വേണ്ടി വെയിറ്റ് ചെയ്യുക. എല്ലാവർക്കും നല്ല രീതിയിലുള്ള ഒരു വെയിറ്റ് ലോസ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കട്ടെ. അതിനുവേണ്ടി ഒരു ഫൗണ്ടേഷൻ സ്റ്റെപ്സ് ഒക്കെ നിങ്ങൾ പ്രോപ്പർ ആയിട്ട് ഫോളോ ചെയ്യാൻ വേണ്ടി നോക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോന് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യുക. നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും ഹാപ്പി ആൻഡ് ഹെൽത്തി ആയിട്ടിരിക്കൂ. ബൈ.